എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് ചെമ്മാപ്പിള്ളി തൂക്കുപാലം. ഇവിടെ മെയിൻ ആയിട്ട് അവിടെ നോക്കി നോക്കിയേ, ബോട്ടിങ് ഉണ്ട്, കയാക്കിങ് ഉണ്ട്, അങ്ങനത്തെ പരിപാടിയാണ്. ഒപ്പം അടുത്ത് തന്നെ ഒരു ഷാപ്പുണ്ട്. കള്ള് കുടിക്കണവർക്ക് ഒക്കെ ഇങ്ങോട്ട് വരാം. അപ്പുറത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, ചായക്കടയുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചു. അപ്പൊ കൂടുതൽ ഞങ്ങളുടെ ഇവിടെ ചെയ്തിട്ടുള്ള ഇന്നത്തെ ആക്ടിവിറ്റീസ് കാണാൻ. പിന്നെ അവിടെ ഒരു തുരുത്ത് പോലത്തെ ഉണ്ട്, അവിടെ ഒരു ഏറുമാടം സെറ്റപ്പ് ഒക്കെ ഉണ്ട്, നമുക്ക് കാണാം. വരുന്നവർക്ക് അടിപൊളിയാണ്. ഇപ്പൊ മഴയൊക്കെ പെയ്യുന്നുണ്ട്, നൈസാണ്. കാലത്ത് ഇപ്പൊ എത്ര മണി, 8 മണി 9 മണിക്ക് ആയിട്ടോ. ഇപ്പൊ മഴ ജൂണൊക്കെ ആയി തുടങ്ങുമ്പോഴേക്കും മഴ തുടങ്ങി. അപ്പൊ നിങ്ങൾക്ക് ആണെങ്കിൽ അവിടെ കാണാനുണ്ട് കുട്ടികള് കായാക്കിങ് ചെയ്ത് വരുന്നത്. പിന്നെ അപ്പുറത്ത് തന്നെ മീൻ പിടിക്കാനുള്ള സൗകര്യം ഉണ്ട്. നമുക്ക് ഇല്ല, ആർക്കും പിടിക്കാം, ചൂണ്ടിടാം. ചൂണ്ട കൊണ്ടുവരാ, പിടിക്കാം. മീൻ കിട്ടിയാ കിട്ടി, കിട്ടിയില്ലേ കിട്ടിയില്ല. നമുക്ക് കൂടുതൽ പറയാൻ പറ്റില്ല. നിങ്ങൾക്കിത് ഒന്ന് ചുറ്റി കറങ്ങി കാണിക്കാം. ഇതിന്റെ കൂടുതൽ വീഡിയോസ് അപ്പൊ നിങ്ങള് കണ്ടിട്ട് വായോ. നമുക്ക് സോളാറിൽ പ്രവർത്തിക്കണ ബോട്ട് കാണിച്ചതെന്ന് പറഞ്ഞിട്ടാണ് പോണതിട്ടാ. ഇത് കറക്റ്റ് സ്പോട്ട് പറഞ്ഞു കൊടുത്തു ചേട്ടാ. ശരിക്കും പറഞ്ഞ ചെമ്മാപ്പള്ളി എന്ന് പറയാം, പെരുങ്ങോട്ടുകര ചെമ്മാപ്പള്ളി, വേറെ അടുത്ത് ചെമ്മാപ്പള്ളി. വരാൻ എളുപ്പം ഇപ്പൊ നിങ്ങള് ടൗണിൽ നിന്നാകുമ്പോ എത്ര ദൂരം ഉണ്ടാവും? തൃശ്ശൂരിന്ന് ഒരു 30 കിലോമീറ്റർ മാക്സിമം വന്നേ. 30 കിലോമീറ്റർ. അത് തൃശ്ശൂർ ടൗണിൽ നിന്ന് വെച്ചാൽ 2 വഴി കൂടെ വരാം. ഒന്ന് കാഞ്ഞാണി വഴി വരാം, കാഞ്ഞാണി അന്തിക്കാട് പെരുങ്ങോട്ടുകര വഴി വരാം. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ കുറുക്കഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ കുറുക്കഞ്ചേരി ഭാഗത്തു നിന്ന് വരികയാണെന്ന് വെച്ചാൽ പാലയ്ക്ക വന്നിട്ട് നേരെ പടിഞ്ഞാട്ട്, അതായത് ആലപ്പാട്, അത് കഴിഞ്ഞ് പെരുങ്ങോട്ടുകര, ചെമ്മാപ്പള്ളി, അങ്ങനെ സ്ട്രേറ്റും വരും. 2 വഴിയായിട്ട് തൃശ്ശൂർ വരാം. സോളാർ ബോട്ട് അല്ലേ? ഫുൾ സോളാറിൽ വർക്ക് ചെയ്യുന്ന ബോട്ടാണ്. ഫുൾ സോളാറിൽ വർക്ക് ചെയ്യുന്ന ബോട്ടാന്ന് പറയുന്നത്. സോളാർ എനർജി മാത്രമാണ് അതിന് ഉപയോഗിക്കുന്നത്. പ്രകൃതിക്ക് യാതൊരു ദോഷമില്ല, എക്കോ ഫ്രണ്ട്ലി ആണ്. കേരളത്തിൽ തന്നെ പ്രൈവറ്റ് മേഖലയിൽ ആദ്യമായിട്ടൊരു സോളാറിന്റെ ബോട്ട് വരുന്നത് നമ്മുടെ ഈ ചെമ്മാപ്പള്ളിയിലാണ്. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. നമുക്ക് നോക്കി നോക്കാം അതെങ്ങനെയാന്ന് കേട്ടോ. അത് നോക്കി. ഇതാണ് സംഭവം. ഇതാണ് സെറ്റപ്പ് ഇട്ട. അതിൻ്റെ ഉള്ളില് നല്ല കുഷ്യൻ സീറ്റുകളും ടേബിളും, ആൾക്കാർക്ക് ഫുഡൊക്കെ വാങ്ങിച്ചിട്ടാണെങ്കിൽ കഴിക്കാം. ഇത് എത്ര മിനിറ്റ് യാത്ര ചേട്ടാ? ഇതില് പോവാണെങ്കിൽ എത്ര മിനിറ്റ് യാത്ര? മിനിറ്റ് അല്ല, 1 മണിക്കൂറിന്റെ കണക്കാണ്. 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂർ, അത് നിങ്ങൾക്ക് ആവശ്യമാര് എടുക്കാം. 1 മണിക്കൂറിന് 2500 രൂപയാണ്. അല്ല, ഫാമിലി പാക്ക് പോലെയാണോ? 15 പേർക്ക് യാത്ര ചെയ്യാം. 15 പേർക്ക് യാത്ര ചെയ്യാം. 1 മണിക്കൂറിന് 2500. അപ്പൊ 2 മണിക്കൂർ എന്ന് വെച്ചാൽ 5000. ഇപ്പൊ ഇവിടെ നിന്ന് ചേറ്റു വരെ പോകണമെന്ന് വെച്ചാല് 4 മണിക്കൂർ വേണം. 2 മണിക്കൂർ അങ്ങും, 2 മണിക്കൂർ അങ്ങും. പിന്നെ ഇതിന്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് കറ്റാമറൈൻ വിഭാഗം പറയും. കറ്റാമറൈന്റെ പ്രത്യേകത വെച്ചാൽ സാധാരണ ബോട്ടിനൊക്കെ ഒരു ഒറ്റ ഹള്ളുണ്ടാവും അടിഭാഗം, അങ്ങനെ ഒറ്റാണ്. ഇത് അതായത് ഒരു വഞ്ചിമാരി അടിഭാഗം അങ്ങനെ ഉണ്ട്. ഇതിന് 2 വഞ്ചിയുമ്പോ ബോഡി ഒട്ടിച്ച ടൈപ്പാണ്. 2 വഞ്ചിയുമ്പോ ബോഡി ഒട്ടിച്ച മാതിരി. അപ്പൊ അതിന്റെ പ്രത്യേകത വെച്ചാൽ നിങ്ങൾ ഇപ്പൊ ഈ സൈഡിൽ എത്ര ആൾ 10-15 പേര് ഇരിക്കുന്ന ഈ സൈഡിൽ അവർ 15 പേരും ഇങ്ങോട്ട് കയറി കഴിഞ്ഞാലും, അല്ലെങ്കിൽ കൂടുതൽ കയറിയാലും 5-10 പേര് ഇങ്ങോട്ട് കയറിയാലും ഈ സൈഡും മറിയില്ല. എന്ന് വെച്ചാൽ ബാലൻസ് ചെയ്യും. 2 വഞ്ചിയുമിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. മറ്റുള്ള വഞ്ചി ബോട്ടിന്റെ മാതിരിയല്ല. ഇപ്പൊ ഈ താനൂരൊക്കെ മറിഞ്ഞിട്ട് ഒറ്റ ഹള്ളാണ് അടിഭാഗം. അപ്പോൾ കൂടുതൽ ആളൊരു സൈഡിലേക്ക് വരുമ്പോൾ മറിയാനുള്ള ടെൻഡൻസി കൂടും. ഇതിനങ്ങനെ ഇല്ല, ഇത് ബാലൻസ് ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ സേഫ്റ്റി ജാക്കറ്റുകളും എല്ലാവർക്കുള്ള ലൈഫ് ജാക്കറ്റ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ലൈഫ് ബോയ് ഉണ്ട്, എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട് ഇവിടെ. ഓപ്പറേറ്റർ, ഇതിന്റെ ആരാ ഓപ്പറേറ്റർ? ശ്രാങ്ക്, ആ ചേട്ടനാണ് കേട്ടോ. അതിന്റെ ബസ്സിന്റെ ഡ്രൈവർ എന്ന് പറഞ്ഞാല് ശ്രാങ്കാണ്. ആളിങ്ങനെ ഉന്തി കളിയുണ്ട്. ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് ഫുഡ് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ ഞങ്ങളോട് പറയണമെന്ന് ഞങ്ങൾ അറേഞ്ച് ചെയ്തു തരും. ഇതിന്റെ ഉള്ളിൽ സീ ഫുഡ് ഒക്കെ ഉണ്ടോ? സീ ഫുഡ് എല്ലാ ഫുഡും നിങ്ങൾ പറയുന്നത് ഫുഡ് വേണമെന്ന് മുൻകൂട്ടി പറയണത്. ഇപ്പം ഈ ഫാമിലീസിനൊക്കെ അങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കാനൊക്കെ അതിന് പറ്റും. ബർത്ത്ഡേ അതിനുള്ള എല്ലാ ഇതുകളും ഉണ്ട്. അതായത് മൈക്ക് സെറ്റ് ഉണ്ട്, മൈക്ക് സെറ്റും മ്യൂസിക് സെറ്റും എല്ലാം ചെയ്യാം ഉള്ളുണ്ട്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടേബിള് ടേബിൾ അത് ഫോൾഡിങ് ടൈപ്പ് ആണ്, നമുക്ക് തുറന്നു വെക്കാം. ഓപ്പൺ ചെയ്യടി നോക്കിയൊക്കെ. കണ്ട സൗകര്യത്തിനനുസരിച്ച് ഓപ്പൺ ചെയ്ത് ഇരിക്കാം. ശരിക്കും ഫാമിലി ആയിട്ട് വന്ന് ഒരു സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പൊ എന്തെങ്കിലും പ്രോഗ്രാംസും ഇതൊക്കെ വെച്ച് കഴിഞ്ഞാ ഞങ്ങൾ ഈ ചേട്ടൻ നമ്പർ ഇതിന്റെ അടിയിൽ ഞങ്ങൾ കൊടുക്കാം. അപ്പൊ നിങ്ങക്ക് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരാണെങ്കിൽ ഉപകാരമായിരിക്കും. എന്റെ പേര് ദിലീപ് എന്നാണ്. ഞാനൊരു പ്രവാസിയായിരുന്നു. നാട്ടിൽ വന്ന് അങ്ങനെ ഒരു എന്തെങ്കിലും ചെയ്യണം. ഇപ്പൊ നമ്മള് ഈ കുമരകത്തൊക്കെ ഞാൻ പല പ്രാവശ്യം, ആലപ്പുഴയിലും പല പ്രാവശ്യം അവിടുത്തെ അതേ പ്രകൃതി ഇവിടെയും സെയിം തന്നെയാ. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോണേ. അപ്പൊ അവിടെ നിന്ന് ഞാൻ ആലോചിച്ചു നമ്മുടെ നാട്ടില് എന്റെ വീടിന്റെ അടുത്ത് നമുക്ക് എന്തുകൊണ്ട് തന്നെ ചെയ്തു. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്. ആ ബോട്ട് എന്നുപരി നമുക്ക് പ്രകൃതിക്ക് യാതൊരു ദോഷമില്ലാത്തൊരു സാധനം വേണമെന്നില്ല. ഇപ്പൊ കുമരകത്തൊക്കെ ഒരുപാട് പൊല്യൂഷനായി. കാരണം ഇതിൽ നിന്ന് വേസ്റ്റ് കണ്ടമാനം പോണ, പെട്രോൾ കത്തണോ, ഡീസൽ കത്തണോ, ഓയിൽ പോണ, വെള്ളത്തിലൊക്കെ ഇതാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊന്നുമില്ല. ഈ ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് സീറോ പൊല്യൂഷനാണ്. ഇതെങ്ങനെയാ ഐഡിയ വന്നത്? ഐഡിയ എന്ന് വെച്ചാൽ ആലോചിച്ച് ഇങ്ങനെ വന്നതാണ്. നമുക്ക് എന്താ ചെയ്യേണ്ടത് ആലോചിച്ച്, ബിസിനസ് എന്താ ചെയ്യേണ്ടത്, അപ്പൊ ഒരു ബോട്ട് വേണമെന്ന് ആലോചിച്ചു. അങ്ങനെ അതിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞ് ഈ ഒരു സോളാർ ബോട്ടിലേക്ക് വന്നത്. കാരണം ഇതുകൊണ്ട് പ്രകൃതിക്ക് ഇവിടെ ഒരു ഓളം പോലും ഉണ്ടാക്കില്ലത്. മറ്റു വലിയ ബോട്ട് പോകുമ്പോൾ നല്ല ഓളായിരിക്കും, സൈഡിലേക്ക് അടിച്ചിട്ട്. ഇതും ഈ ഇങ്ങനത്തെ കറ്റാമറി വിഭാഗത്തിലായ കാരണമില്ല, അതുകൊണ്ട് ഇതിന് ഓളം പോലും ഉണ്ടാക്കില്ല. അങ്ങനെയുള്ള ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ സേഫ്റ്റി കൂടുതലാണ്, സൈലന്റ് ആണ്, ശബ്ദമില്ല, ഒരു ശബ്ദമില്ല ഇതിന്. അപ്പൊ അത് വെള്ളത്തിൽ ആ വെള്ളം ഇങ്ങനെ അടിക്കുന്ന ശബ്ദം അല്ലാണ്ട് വേറെ മോട്ടറിന്റെ ശബ്ദം പോലും കേൾക്കില്ല. നമ്മൾ രണ്ട് സ്കൂട്ടർ പോയില്ലേ, അതേ ഇതുമാതിരിയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ കുഷ്യനൊക്കെ നോക്കി നല്ലൊരു ലക്ഷറി ടൈപ്പാണ്. ലക്ഷറി ടൈപ്പാണ്. നിങ്ങൾക്ക് വല്ല ബർത്ത്ഡേ പാർട്ടി നടത്താൻ, അല്ലെങ്കിൽ മറ്റു ഫാമിലി ട്രിപ്പ്. പിന്നെ ഇപ്പൊ ഒരു കമ്പനി ഒരു ഇത് വേണമെന്ന് വെച്ചാൽ കമ്പനിയുടെ ഒരു മീറ്റിംഗ് നടത്താൻ അതിന് പ്രസന്റേഷൻ ചെയ്യാൻ ടി.വി. ഉണ്ട്. പ്രസന്റേഷൻ നടത്താൻ വേണ്ടി ടി.വി. ഫോൾഡബിൾ ടി.വി. ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടാ, നല്ല അടിപൊളിയാണ്. വിളിച്ചു പറയുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇവിടെ ആള് വേണല്ലോ. മുൻകൂട്ടി വിളിച്ചു പറയുമ്പോ എന്താ വെച്ചാൽ ഞങ്ങൾ ഇതൊക്കെ ഇറക്കി സെറ്റായി വെക്കും പോകാൻ വേണ്ടി, കയാക്ക് പോകാൻ വേണ്ടി. കയാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കയാക്കിന്റെ ഇതെന്താണെന്ന് വെച്ചാല്, കയാക്കിന് നമുക്ക് ട്രെയിനിങ് കിട്ടിയ ആളാണ്. നമുക്ക് ഒരാളെ എങ്ങനെ കയറ്റാം, എങ്ങനെ ഒരാളെ ഇരുത്തിയിട്ട് എങ്ങനെ ഇരിക്കാന്ന് തന്നെ അതിനൊരു ശൈലിയുണ്ട്. അല്ലാണ്ട് വെറുതെ ഓടിച്ചാടി കയറാൻ പറ്റില്ല. നമ്മൾ ആദ്യം ഇരിക്കുക, അത് കഴിഞ്ഞിട്ട് കാലെടുത്ത് വെക്കുക, കാലെങ്ങനെ വെക്കണം, പിന്നെ തുഴ എങ്ങനെ പിടിക്കണം, അതെങ്ങനെ തുഴയണം, അല്ലെങ്കിൽ മറിഞ്ഞു പോകാനുള്ള സാധ്യത. ഇതൊരിക്കലും താഴില്ല, നിങ്ങളായിട്ട് മറിച്ചാലും മറിയുള്ളൂ. കയാക്കിന്റെ അങ്ങനെ അപ്പൊ അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അപ്പൊ നീന്തൽ അറിയാത്തവരും പേടിക്കണ്ട വരെ. നീന്തൽ അറിയാത്തവരും ഒന്നും പേടിക്കണ്ട. കാരണം ലൈഫ് ജാക്കറ്റ് ധരിപ്പിക്കാണ്ട് ഞങ്ങൾ ഒരാളെ കയറ്റില്ല. അത് നിർബന്ധമാണ്. അത് ഇതിന്റെ ഒരു മസ്റ്റാണ്. കാരണം ചിലർ വന്ന് പറയും, അയ്യോ എനിക്ക് നീന്താൻ അറിയാം, ഞാൻ അപ്പൊ ഞാൻ പറയും നിങ്ങൾക്ക് നീന്താൻ അറിയാം, ശരി. എന്റെ ഇതിൽ കയറുന്ന വെച്ചാൽ നിങ്ങൾ ധരിച്ചിരിക്കണം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പൊ എത്ര നീന്തലാണ് കൈ കുഴഞ്ഞു കഴിഞ്ഞാൽ കൈ കുഴഞ്ഞ് എത്ര എക്സ്പെർട്ട് ആയാലും ഇപ്പൊ മുക്കന്മാർ കടലിൽ 24 മണിക്കൂർ കിട്ടും. അവരെ കൈ കുഴഞ്ഞ് എത്ര ആൾ മരിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങളുടെ ലൈഫിന് സുരക്ഷിതമാണെന്ന് വെച്ചാൽ ലൈഫ് ജാക്കറ്റ് ധരിക്കണം. പിന്നെ അതൊരു ഗവൺമെന്റ് പോളിസി വേണം, അത് തന്നെ ഞങ്ങളും പിന്തുടരുന്നുണ്ട്. രാവിലെ എത്ര മണിക്ക് തുടങ്ങുക ചേട്ടത്? രാവിലെ സാധാരണ 8 മണിക്കാണ് തുടങ്ങുക. പക്ഷെ നമ്മളോട് വിളിച്ചപ്പോ ഇത് കണ്ടില്ലേ, ഈ വരുന്ന കണ്ടില്ലേ, അവരൊക്കെ നേരത്തെ വിളിച്ചു പറയണത് ഞങ്ങള് കാലത്ത് വരുന്ന ഫോൺ നമ്പറിൽ വിളിക്കും.
അപ്പൊ ആ സമയത്ത് നമ്മള് അറിഞ്ഞു കണ്ടമാനാണ് അറിഞ്ഞു. ഫുൾ ടൈം ഉണ്ടോ അതോ ഇനി പിന്നെ വൈകിട്ടോ? ഇല്ല, കണ്ടിന്യൂസ് തുടങ്ങി കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആണ്. ആ കണ്ടിന്യൂസ് ആയിട്ട് എപ്പോ വേണേലും വരാട്ടോ. എല്ലാത്തിനും സൗകര്യം ഉണ്ട്. നമ്പർ അതില് അത് ഞങ്ങള് ഇതിന്റെ ലിങ്ക് കൂടാ, പേജോ കാര്യങ്ങളോ. ഇത് 2-3 സ്റ്റെപ്പ് ആയിട്ടുള്ള കേട്ടോ. അത് തന്നെ അവിടെ സ്റ്റെപ്പ് ഫ്രണ്ട് ഫ്രണ്ട് സൈഡ് അവിടെയാണ്. നല്ല കറികളും ഉണ്ട് ഇവിടെ. കഴിക്കുന്നവർക്ക് ഒന്ന് ആസ്വദിക്കാം. സെറ്റപ്പാണ്. പോവാണ്. അടുത്ത വീഡിയോയില് വരാം. അടുത്ത വീഡിയോ ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഉറപ്പല്ലേ?